ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 4ാം ക്ലാസ്സിലെ ഇംഗ്ലീഷിലെ യൂണിറ്റ് 2 പേപ്പർ ബോർഡ്സ് എന്നുള്ള പാഠഭാഗമാണ്. അതിലെ ഫുൾ മീനിങ്സ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. ഡൗൺ ദ സ്ട്രീം, അരുവിക്കരയിലൂടെ. അന്ന ജെന്റ്ലി വാക്ക്ഡ് ടുവാർഡ്സ് ദ സ്ട്രീം. അന്ന പതുക്കെ അരുവിക്ക് നേരെ നടന്നു. ഓഫ് മറ്റി റെയിൻ വാട്ടർ, ചെളി നിറഞ്ഞ മഴവെള്ളമുള്ള ആ അരുവിക്ക് നേരെ. ഷീ ബെൻഡ് എ ലിറ്റിൽ, അവൾ പതുക്കെ ഒന്ന് കുനിഞ്ഞു. ആൻഡ് ലോഞ്ച്ഡ് എ പേപ്പർ ബോട്ട്, ഒരു പേപ്പർ ബോട്ട് അവിടെ വിക്ഷേപിച്ചു. ഇറ്റ് സെയിൽഡ് ഡൗൺ ദ സ്ട്രീം, അത് അരുവിയിലൂടെ ഇങ്ങനെ ഒഴുകി. സ്വിഫ്റ്റ്ലി ആൻഡ് പ്രൗഡ്ലി, വളരെ വേഗത്തിലും അഭിമാനത്തോടെയും കൂടി, അതായത് വളരെ ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെരിയാതെ നേരായി തന്നെ അത് ഒഴുകി. She went on placing a number of paper boards in the stream. ഒരുപാട് പേപ്പർ ബോർഡ്സ് ആ അരുവിയിലേക്ക് വിക്ഷേപിക്കുന്നത് അവൾ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരുന്നു. She was delighted, അവൾ വളരെയധികം സന്തോഷിച്ചു. Suddenly, പെട്ടെന്ന് തന്നെ something horrible happened. എന്തോ ഭയാനകമായ കാര്യം അവിടെ സംഭവിച്ചു. An angry girl, ദേഷ്യമുള്ള പെൺകുട്ടി. A fat boy, ഒരു തടിയുള്ള ആൺകുട്ടി. പൗൺസ്ഡ്, മറിച്ചിട്ടു. ഓൺ വൺ ഓഫ് ഹെർ ബോട്ട്സ്, അവളുടെ ബോട്ടിൽ നിന്നും ഒന്നിനെ. ആൻഡ് പുൾഡ് ഇറ്റ്, എന്നിട്ടത് വലിച്ചെടുത്തു. ഹി ടേൺഡ് ദ ബോട്ട്, ആ ബോട്ടിനെ അവൻ മറിച്ചു. അപ്സൈഡ് ഡൗൺ, മേൽഭാഗം താഴേക്കായിട്ട്. ഒരു ഫാറ്റ് ബോയ് വന്ന് ആ ബോട്ട് പിടിച്ചെടുത്ത് മേൽഭാഗം താഴേക്കായിട്ട് മറിച്ചിട്ടു. അന്ന സ്റ്റേർഡ് അറ്റ് ദ ബോയ്, അന്ന ആ കുട്ടിയെ തുറിപ്പിച്ചു നോക്കി, ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. ഹി വാസ് ഫാറ്റ് ആൻഡ് ഡേർട്ടി, ആ ബോയ് നല്ല തടിയുള്ള വൃത്തിയില്ലാത്തൊരു കുട്ടിയായിരുന്നു. ഹി ഡിഡ് നോട്ട് മൈൻഡ് അന്നാസ് ആംഗ്രി ഫേസ്, അവൻ അന്നയുടെ ദേഷ്യമുള്ള മുഖത്തേക്ക് ശ്രദ്ധിച്ചതേയില്ല. അന്ന റാൻ ഹോം, അന്ന വേഗം വീട്ടിലേക്ക് ഓടി. എ സൊല്യൂഷൻ, ഒരു പ്രതിവിധി. അന്നാസ് ആൻറ്റ് അരുന്ധതി വാസ് സിറ്റിംഗ് ഇൻ ആൻ ആം ചെയർ, അന്നയുടെ ആൻറ്റി അരുന്ധതി ഒരു ആം ചെയറിൽ ഇരിക്കുകയായിരുന്നു. ആം ചെയർ എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോയിലേക്ക് നോക്കിയാൽ അറിയാം, കൈയൊക്കെയുള്ള ചാരു കസേര, അതിനാണ് ആം ചെയർ എന്ന് പറയാം. അന്നാസ് ഫേസ് വാസ് റെഡ് വിത്ത് ആങ്കർ, അന്നയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. ഷീ പൗട്ടഡ് ഹെർ ലിപ്സ് ആൻഡ് സെഡ്, അവൾ അവളുടെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ പിറുപിറുത്തു. ദാറ്റ് നോട്ടി ബോയ്, ആ വികൃതി കുട്ടി. ഹി ഓവർടേൺഡ് മൈ ബോട്ട്, എൻ്റെ ബോട്ടുകൾ മറിച്ചിട്ടു. ഷീ സെഡ്, അവൾ പറഞ്ഞു. ഡോണ്ട് വറി, നീ വിഷമിക്കേണ്ട. ഐ വിൽ മേക്ക് അനദർ വൺ ഫോർ യു, ഞാൻ നിനക്ക് മറ്റൊന്നും ഉണ്ടാക്കി തരാം. ആൻഡ് അരുന്ധതി ട്രൈഡ് ടു കൺസോൾ ഹർ, അവളുടെ ആൻഡ് അരുന്ധതി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. വാട്ട് ഇഫ് ഹി ടേക്സ് ദാറ്റ് വൺ ടു, ആ ഒന്നുകൂടി അവൻ എടുത്താലോ? അതായത് ആൻറ്റി ഒന്ന് ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞില്ല, ആ ഉണ്ടാക്കിയ ആ ഒരു ബോട്ട് കൂടെ അവൻ എടുത്താലോ എന്ന് അന്ന ആൻറ്റിയോട് ചോദിക്കുകയാണ്. ഓക്കെ ദെൻ, അങ്ങനെയെങ്കിൽ ഓക്കെ, ഐ വിൽ മേക്ക് എ ഫ്യൂ മോർ ഫോർ യു, നിനക്ക് കുറച്ചുകൂടെ ഞാൻ ഉണ്ടാക്കി തരും, അതായത് കുറച്ചുകൂടെ ബോർഡ്സ് ഞാൻ നിനക്ക് ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ് ആൻറ്റി അന്നയെ ആശ്വസിപ്പിക്കുകയാണ്. അന്നയുടെ സംശയം മാറുന്നില്ല. അവൾ ചോദിക്കുകയാണ്, വാട്ട് ഇഫ് ഹി ടേക്സ് ഓൾ ഓഫ് ദം, അവൻ ബാക്കിയുള്ള എല്ലാ ബോട്ടും അവൻ എടുത്താൽ എന്ത് ചെയ്യും? നോ ഹി വോണ്ട്, ഇല്ല അവൻ എടുക്കില്ല. ഐ വിൽ മേക്ക് എ ഫ്യൂ ഫോർ ഹിം ആസ് വെൽ, ഇതുപോലുള്ള കുറച്ചെണ്ണം അവനും ഞാൻ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമ്മുടെ അന്ന ചോദിക്കുകയാണ്, ബട്ട് വൈ ഷുഡ് യു മേക്ക് ബോട്ട്സ് ഫോർ ഹിം, പക്ഷേ നിങ്ങൾ എന്തിന് അവന് ബോട്ടുണ്ടാക്കി കൊടുക്കണം? അപ്പോൾ ആൻറ്റി അരുന്ധതി എന്താണ് പറയുന്നത്? ഹി സീംസ് ടു ബി എ പുവർ ചൈൽഡ്, അവനൊരു പാവം കുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ അന്ന ചോദിക്കുകയാണ്, ദെൻ വൈ ക്യാൻ ഹി മേക്ക് ദം ഹിംസെൽഫ്, അങ്ങനെയെങ്കിൽ അവനെന്താ തനിച്ചുണ്ടാക്കിക്കൂടെ? ഹി ഈസ് സോ ബിഗ്, അവൻ വലിയൊരു കുട്ടിയാണ്. മേ ബി നോ വൺ ഹാസ് ടോട്ട് ഹിം ഹൗ ടു മേക്ക് ബോട്ട്സ്. ആൻഡ് അരുന്ധതി അന്നയോട് പറയുകയാണ്, ഒരു പക്ഷേ അവൻ ആരും ബോട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് പഠിപ്പിച്ച് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പം നമ്മുടെ അന്ന ചോദിക്കാണ്, വൈ, എന്തുകൊണ്ട്? ഡസൻ ഹി ഗോ ടു സ്കൂൾ, അവന് സ്കൂളിലൊന്നും പോയിട്ടില്ലേ? ഹി ഈസ് സോ റൂഡ്, അവൻ വളരെ മോശം കുട്ടിയാണ്, വളരെ പരുക്കനാണ്. ആൻഡ് അരുന്ധതി ജസ്റ്റ് സ്മൈൽഡ്, ആൻറ്റി അരുന്ധതി ഇത് കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു. ഗുഡ് ഗൈഡൻസ്, നേരായ മാർഗനിർദ്ദേശം.
ഇൻ നോ ടൈം എ ബോട്ട് വാസ് റെഡി. വളരെ പെട്ടെന്ന് തന്നെ ഒരു ബോട്ട് റെഡിയായി. ആൻഡ് ദെൻ എ ഫ്യൂ മോർ. പിന്നെയും കുറേ ബോട്ടുകൾ ആൻറ്റി അരുന്ധതി ഉണ്ടാക്കി. ഫൈനലി അവസാനം ഷി ഗേവ് ഓൾ ദ ബോട്ട്സ് ടു അന്ന. എല്ലാ ബോട്ട്സും അന്നയ്ക്ക് കൊടുത്തു. ആൻഡ് സെഡ്, എന്നിട്ട് പറഞ്ഞു, ഹിയർ ഗോ ആൻഡ് ഹാവ് ഫൺ. ഇതാ നീ പോകൂ, എന്നിട്ട് കളിക്കൂ, സന്തോഷിക്കൂ. ക്ലച്ചിങ് ദ ബോട്ട്സ് ടൈറ്റ്ലി. വളരെയധികം മുറുകെ ആ ബോട്ട്സ് ഒക്കെ പിടിച്ച് അന്ന സ്റ്റാർട്ടഡ് വാക്കിംഗ് ഹെസിറ്റന്റ്ലി. അന്ന അല്പം മടിയോടെ നടക്കാൻ തുടങ്ങി. ടുവേർഡ്സ് ദ സ്ട്രീം. അരുവിക്ക് നേരെ നടക്കാൻ തുടങ്ങി. ദ ബോയ് വാസ് സ്റ്റിൽ ദർ. ആ ബോയ് ഇപ്പോഴും അവിടെയുണ്ട്. ഹി ലുക്ക്ഡ് അറ്റ് ഹർ ക്യൂരിയസ്ലി. അവൻ അവളെ വളരെ ആകാംക്ഷയോടെ നോക്കി. അന്ന ടുക്ക് ഔട്ട് 2 നോട്ട് സോ ഗുഡ് ബോട്ട്സ്. അന്ന അവളുടെ കയ്യിലുള്ള ബോട്ടിൽ നിന്നും അത്ര കാണാൻ ഭംഗിയില്ലാത്ത 2 ബോട്ട് എടുത്തു. ആൻഡ് ഹെൽഡ് ദം ഔട്ട്. എന്നിട്ടത് പുറത്തേക്ക് നീട്ടി. ഹിയർ യു ആർ. ഇതാ നിനക്കുള്ളത്. ഷീ ഹാൻഡഡ് ദ ബോട്ട്സ് ഓവർ ടു ദ ബോയ്. അവൾ ആ ബോട്ട്സ് ആ കുട്ടിക്ക് നേരെ നീട്ടി. വിത്തൗട്ട് ദ ട്രേസ് ഓഫ് എ സ്മൈൽ. പുഞ്ചിരിക്കുക കൂടെ ചെയ്യാതെ ആ ബോയ്ക്ക് നേരെ ആ ബോട്ട് അവൾ നീട്ടി. ദ ബോയ് ടുക്ക് ദം. ബോയ് അതെല്ലാം എടുത്തു. ആൻഡ് ജസ്റ്റ് സ്റ്റൂഡ് ദേർ ക്വൈറ്റ്ലി. വളരെ ശാന്തനായി അവിടെ ഇങ്ങനെ നിന്നു. ഹി ഡിഡ് നോട്ട് നോ വാട്ട് ടു സേ. അവൻ അറിയില്ല എന്താണ് പറയേണ്ടതെന്ന്. എ ട്രൂ ഫ്രണ്ട്ഷിപ്പ്. യഥാർത്ഥ സൗഹൃദം. അന്ന ജെന്റ്ലി ലോഞ്ച്ഡ് ഹെർ പേപ്പർ ബോട്ട്. അന്ന പതുക്കെ അവളുടെ പേപ്പർ ബോട്ട് ആ സ്ട്രീമിൽ വിക്ഷേപിച്ചു. സ്വിഫ്റ്റ്ലി ദ ബോട്ട് സെയിൽഡ് ഡൗൺ ദ സ്ട്രീം. ആ ബോട്ട് വളരെ വേഗത്തിൽ അരുവിയിലൂടെ ഒഴുകിപ്പോയി. ദ ബോയ് സ്റ്റൂഡ് ദർ വാച്ചിങ് ഇറ്റ്. ബോയ് ഇത് നോക്കി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. എ ഫെയിന്റ് സ്മൈൽ അപ്പിയർഡ് ഓൺ ഹിസ് ലിപ്സ്. ഒരു മങ്ങിയ ചിരി അവൻ്റെ ചുണ്ടിൽ പ്രത്യക്ഷപ്പെട്ടു. അതായത് അവൻ ചെറുങ്ങനൊന്ന് ചിരിച്ചു. അന്ന ലുക്ക്ഡ് അറ്റ് ദ ബോയ് ത്രൂ ദ കോർണർ ഓഫ് ഹെർ ഐസ്. അന്ന അവളുടെ കണ്ണുകളുടെ കോണിലൂടെ ആ ബോയിയെ ഒന്നിങ്ങനെ നോക്കി. സഡൻലി, പെട്ടെന്ന്, ഷീ സോ, അവൾ കണ്ടു, ദ ബോട്ട് ഗെറ്റിംഗ് കോട്ട് ഇൻ എ ഹീപ്പ് ഓഫ് മഡ് ആൻഡ് സ്റ്റോൺ. കല്ലിൻ്റെയും ചെളി കൂമ്പാരത്തിൻ്റെയും ഇടയിൽ ആ ബോട്ട് ഒന്ന് തങ്ങി നിന്നു. വാട്ടർ സ്പ്ലാഷ്ഡ് എഗെയിൻസ്റ്റ് ഇറ്റ്. വെള്ളം അതിൻ്റെ മേലെ തെറിച്ചു. ആൻഡ് സ്ലോലി ഫ്ലഡഡ് ഇറ്റ്. അത് സാവകാശം ഇങ്ങനെ മുങ്ങി. ഇൻ എ ഫ്ലാഷ്, പെട്ടെന്ന് തന്നെ, ദ ബോയ് ജംപ്ഡ് ഇൻ ടു ദ സ്ട്രീം. ബോയ് ആ അരുവിയിലേക്ക് എടുത്തു ചാടി. ആൻഡ് പുൾഡ് ദ ബോട്ട് ഔട്ട് ഓഫ് ദ വാട്ടർ. ബോട്ട് വെള്ളത്തിൽ നിന്നും പുറത്തേക്ക് എടുത്തു. ഹി ഗേവ് ഇറ്റ് ടു അന്ന. എന്നിട്ട് ആ ബോട്ട് അന്നയ്ക്ക് കൊടുത്തു. ഷീ ടുക്ക് ദ ബോട്ട് ആൻഡ് സ്മൈൽഡ്. അവൾ ആ ബോട്ട് വാങ്ങി എന്നിട്ടൊന്ന് ചിരിച്ചു. ദ ബോയ് സ്മൈൽഡ് ബാക്ക് പ്ലസന്റ്ലി. ബോയ് തിരിച്ചും വളരെ സന്തോഷത്തോടു കൂടി അവളോട് ചിരിച്ചു. അന്ന ജെന്റ്ലി പ്ലേസ്ഡ് അനദർ ബോട്ട് ഇൻ ദ സ്ട്രീം. അന്ന പതുക്കെ മറ്റൊരു ബോട്ട് കൂടി ആ അരുവിയിൽ വിക്ഷേപിച്ചു. ഇറ്റ് സെയിൽഡ് സ്വിഫ്റ്റ്ലി. അത് വളരെ പെട്ടെന്ന് തന്നെ ഒഴുകിപ്പോയി. ആൻഡ് ഡ്രിഫ്റ്റഡ് പാസ്റ്റ്. വളരെ വേഗം വഴി മാറിപ്പോയി. സൂൺ ഇറ്റ് വാസ് ഔട്ട് ഓഫ് സൈറ്റ്. ഉടൻ തന്നെ അവരുടെ കാഴ്ചയിൽ നിന്നും അത് കാണാതായി. അന്ന ആൻഡ് ദ ബോയ്. അന്നയും ബോയും ലുക്ക്ഡ് അറ്റ് ഈച്ച് അതർ. അവർ പരസ്പരം നോക്കി. ആൻഡ് സ്മൈൽഡ്. അവർ പുഞ്ചിരിച്ചു. നമുക്ക് എന്താണ് ഈ സ്റ്റോറിയിൽ നിന്ന് മനസ്സിലായത്? ഈ ഫാറ്റ് ബോയിയെ അന്നയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, അല്ലേ? അങ്ങനെ അന്ന അവളുടെ പേപ്പർ ബോട്ട് ഫാറ്റ് ബോയ്ക്ക് കൊടുത്തപ്പോൾ അവർ തമ്മിലുള്ള ഒരു സൗഹൃദം അവിടെ ഉണ്ടായി. മൈ ഡിയർ ചിൽഡ്രൻ, നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടമായ വളരെ രസകരമായിട്ടുള്ളൊരു സ്റ്റോറിയാണല്ലേ? അപ്പോൾ ഇനി നമുക്കിതിലെ ആക്ടിവിറ്റീസൊക്കെ അടുത്ത ക്ലാസ്സിലിടാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണാം. അണ്ടിൽ ദെൻ, ബൈ ബൈ.